ക്യാപ്റ്റൻ ഡൂമിന് പറ്റിയ അമളി. പിറ്റ് സ്റ്റോപ്പ് വികൃതിയായ ഒരു കുട്ടിയായിരുന്നു. അവന്റെ വീട്ടിൽ മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന് ക്യാപ്റ്റൻ ഡൂമിന്റെ തോട്ടത്തിലെ സ്ട്രോബെറി പഴങ്ങൾക്ക് വലിയ കൊതിയായിരുന്നു. ഒരിക്കൽ അവന് വഴിയിൽ കിടന്ന് കുറച്ച് സ്ട്രോബെറി പഴങ്ങൾ കിട്ടി. അവന് വളരെ സന്തോഷമായി. അവൻ തുള്ളിച്ചാടി വീട്ടിലേക്ക് പോയി. അവൻ അവ മുത്തശ്ശിക്ക് കൊടുത്തു. മുത്തശ്ശിയുമായി പങ്കിട്ട് കഴിക്കുന്നത് അവന് വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ മുത്തശ്ശിക്കാകട്ടെ അവന്റെ പ്രവൃത്തി തീരെ ഇഷ്ടമായില്ല. അവർ പിറ്റ് സ്റ്റോപ്പിനെ കണക്കിന് ശകാരിച്ചു. മറ്റുള്ളവരുടെ വസ്തുക്കൾ നമ്മൾ അനുവാദമില്ലാതെ എടുക്കാൻ പാടില്ല. എന്നാൽ തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ നിന്ന് ക്യാപ്റ്റൻ ഡൂം ആകട്ടെ പിറ്റ് സ്റ്റോപ്പ് സ്ട്രോബെറി പഴങ്ങൾ എടുക്കുന്നത് കണ്ടിരുന്നു. ആ ചെക്കനെ ഒരു പാഠം പഠിപ്പിക്കണം. അയാൾ പല്ലെറുമി. അയാൾ കുറച്ച് സ്ട്രോബെറി പഴങ്ങൾ എടുത്ത് തുരന്ന് ഏറ്റവും എരിവുള്ള മുളകിന്റെ പൊടി നിറച്ചു വച്ചു. ക്രൂരനായ ക്യാപ്റ്റൻ ഡൂം മുളക് നിറച്ച പഴങ്ങൾ പിറ്റ് സ്റ്റോപ്പ് വരുന്ന വഴിയിൽ നിക്ഷേപിച്ചു. വഴിയിൽ തന്റെ പ്രിയപ്പെട്ട സ്ട്രോബെറി പഴങ്ങൾ കണ്ട പിറ്റ് സ്റ്റോപ്പ് ആകട്ടെ മുത്തശ്ശി പറഞ്ഞതെല്ലാം മറന്നുപോയി. അവൻ കൊതിയോടെ അവയെടുത്ത് വീട്ടിലേക്ക് നടന്നു. എന്നാൽ ഇത്തവണ മുത്തശ്ശി അവനെ ശകാരിക്കുക മാത്രമല്ല തല്ലുകയും ചെയ്തു. അവന്റെ ദുഃഖം കണ്ട മുത്തശ്ശി ആ പഴങ്ങൾ ക്യാപ്റ്റൻ ഡൂമിനെ തിരികെ ഏൽപ്പിക്കുവാൻ തീരുമാനിച്ചു. വഴിയിൽ വച്ച് ക്യാപ്റ്റൻ ഡൂമിന്റെ പാചകക്കാരിയെ കണ്ട മുത്തശ്ശി അത് അവരെ ഏൽപ്പിച്ചു. ക്യാപ്റ്റൻ ഡൂമിന് വേണ്ടി കേക്ക് ബേക്ക് ചെയ്തുകൊണ്ടിരുന്ന അവർ തുടുത്ത സ്ട്രോബെറി പഴങ്ങൾ കേക്കിന് ടോപ്പിംഗ് ആയി വച്ചു. തീൻമേശയിൽ ആവി പറക്കുന്ന തന്റെ പ്രിയപ്പെട്ട സ്ട്രോബെറി കേക്ക് കണ്ട ക്യാപ്റ്റൻ ഡൂമിന് കൊതിയടക്കാനായില്ല. ഹയ്യട ഹയ്യ! അയാൾ ആർത്തിയോടെ ക്രീമിൽ മുങ്ങിയ തുടുത്ത സ്ട്രോബെറികൾ എടുത്തു കഴിച്ചു. അയ്യോ അമ്മേ! മുളക് നിറച്ച സ്ട്രോബെറി തിന്ന ക്യാപ്റ്റൻ ഡൂമിന്റെ കിളി പാറി. അയാൾ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് നിലവിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു. ഇത് കണ്ട പരിചാരകർ അമ്പരന്നു. ക്യാപ്റ്റൻ ഡൂമിന് ഭ്രാന്ത് പിടിച്ചെന്ന് അവർ കരുതി. ഡൂമിനെ കൊണ്ട് പൊറുതി മുട്ടിയിരുന്ന അവർ ഇതൊരവസരമായി കരുതി. അവരാകട്ടെ ഡൂമിനെ കെട്ടിപ്പൂട്ടി ഭ്രാന്താശുപത്രിയിലേക്ക് പാഞ്ഞു. അങ്ങനെ ഡൂം കുഴിച്ച കുഴിയിൽ ഡൂം തന്നെ വീണു.